ആലപ്പുഴയിൽ പാർട്ടി പുറത്താക്കി നേതാവിനെ തിരികെയെടുക്കാൻ നീക്കം. സിപിഐഎം കായംകുളം ഏരിയ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ ബിബിൻ സി ബാബുവിനു വേണ്ടിയാണ് ഇടപെടൽ. ബിബിനെ ഏരിയ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുക്കണമെന്ന ഒരു വിഭാഗം ആവശ്യമുന്നയിച്ചുവെങ്കിലും പ്രാഥമിക അംഗത്വത്തിലെ തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. ഇതിനിടെ വിഭാഗീയത ആരോപിച്ച് ബിബിൻ സി ബാബുവിന്റെ അമ്മയും ഏരിയ കമ്മിറ്റി അംഗവുമായ കെ എൽ പ്രസന്നകുമാരി പാർട്ടിക്ക് രാജി നൽകി. പ്രശ്നപരിഹാരത്തിന് സജീച്ചെറിയാൻ പങ്കെടുക്കുന്ന യോഗം ഇന്ന് ചേരും. ശരണ്യ സ്നേഹജനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ശരണ്യ, ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള പരാതി ബിബിന് നേരെ ഉയർന്നതാണ്. പരാതിപ്പെട്ട ബിബിൻ്റെ ഭാര്യയും ഇതേ പാർട്ടിയിൽപ്പെട്ട അംഗമാണ്. ഇപ്പോൾ ബിബിനെ ഏത് പശ്ചാത്തലത്തിലാണ് ഈ തിരിച്ചെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്? അഭിലാഷ, തിരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാന സമ്മർദ്ദ ആയുധമായി ഉപയോഗിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാജി ഭീഷണി അടക്കം മുഴക്കി ഗാർഹിക പീഡനമടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട് പുറത്തുപോയയാളെ തിരികെ കയറ്റുന്നതിനു വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ കായംകുളം കേന്ദ്രീകരിച്ച് സിപിഎമ്മിനുള്ളിൽ നടക്കുന്നതെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസം ബിബിന്റെ അമ്മ, അതായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും, ക്ഷമിക്കണം, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സിപിഎമ്മിന്റെ കായംകുളം ഏരിയ കമ്മിറ്റി അംഗവും ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ നേതാവുമായിരിക്കുന്ന ഘട്ടത്തിലാണ് ബിബിൻ സി ബാബുവിനെതിരെ ഭാര്യ പിതാവ് ഗാർഹിക പീഡന പരാതി നൽകുന്നത്. അന്ന് മഹിളാ അസോസിയേഷന്റെ നേതാവ് കൂടിയായിരുന്ന ഭാര്യയെ പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിനെ തുടർന്ന് ബിബിൻ മർദ്ദിക്കുകയും ഒപ്പം തന്നെ ഗാർഹിക പീഡനമടക്കമുള്ള ഗുരുതര മർദ്ദനം ഏൽക്കേണ്ടി വന്നുവെന്നും ഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റൊരു സ്ത്രീയുമായി ചേർന്ന ആഭിചാരമടക്കമുള്ള കാര്യങ്ങൾക്ക് പോയി നടക്കുമ്പോൾ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പരാതിയായിരുന്നു സിപിഎം ജില്ലാ കമ്മിറ്റിക്ക് ജില്ലാ സെക്രട്ടറിക്ക് ലഭ്യമായത്. തുടർന്ന് സിപിഎം ജില്ലാ നേതൃത്വം ഈ പരാതി കുറെ നാൾ ഒതുക്കി വെക്കുന്നൊരു സാഹചര്യമുണ്ടായി. മാധ്യമങ്ങളിലടക്കം വാർത്ത വന്ന് പരാതി പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പിന്നീട് ബിബിൻ സി ബാബുവിനെതിരെ നടപടി വന്നത്. ഈ പരാതി നൽകിയാൽ മഹിളാ അസോസിയേഷന്റെ നേതാവ്, ബിബിന്റെ ഭാര്യ മഹിളാ അസോസിയേഷന്റെ നേതാവും പാർട്ടി അംഗവുമാണ്. ഈ പരാതി കൊടുത്ത ബിബിന്റെ ഭാര്യയുടെ പിതാവ് അദ്ദേഹം എരിവ ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്. സിപിഎം നടത്തിയ ഒരു വിവാഹമാണ് ഈ ബിബിന്റെയും ഒപ്പം തന്നെ ബിബിന്റെ വിവാഹം. ഈ സംഭവത്തിനകത്താണ് പാർട്ടി തന്നെ ഇടപെട്ടുകൊണ്ട് പിന്നീട് ഗുരുതരമായി അച്ചടക്ക ലംഘനം നടത്തിയെന്ന് കണ്ടെത്തിയെന്ന് തുടർന്ന് ബിബിനെ പുറത്താക്കുന്നത്. സി എസ് സുജാത അടക്കമുള്ള അന്വേഷണം നടത്തി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബിബിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ഒപ്പം തന്നെ ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അത് രാജിവെപ്പിക്കുകയും ചെയ്തത്. പിന്നീട് ആണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു പുതിയ സമ്മർദ്ദ തന്ത്രവുമായി എത്തിയിരിക്കുന്നത്. ഈ ഗുരുതര വിഷയങ്ങൾ നിലനിൽക്കെ ഈ പെൺകുട്ടിക്ക് പൂർണ്ണമായി നീതി കിട്ടിയിട്ടില്ല എന്നുള്ള ആരോപണം നിലനിൽക്കെയാണ് ഇപ്പോൾ ബിബിനെ തിരിച്ചെടുക്കണമെന്നത്. പാർട്ടി അംഗത്വത്തിലേക്ക് തിരിച്ചെടുക്കാമെന്നുള്ള ഒരു തീരുമാനം എത്തിയിരുന്നു. പക്ഷേ പാർട്ടി അംഗത്വം പോരാ, മറിച്ച് ഏരിയ കമ്മിറ്റിയിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചാണ് ബിബിൻ സിപിഎമ്മിന്റെ മുന്നിൽ സമ്മർദ്ദം തന്ത്രം നടത്തിയത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ബിബിന്റെ അമ്മയും ഇപ്പോൾ രാജിയിലേക്ക് പോയിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം വിഭാഗീയതയാണ് അത്തരമൊരു നീക്കത്തിന് പിന്നിൽ, അതായത് ബിബിനെതിരെയുള്ള നീക്കത്തിന് പിന്നിൽ വിഭാഗീയതയാണ് എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നു. കെ എസ് ബാബുജാൻ അടക്കമുള്ള ആളുകൾ വിഭാഗീയ നീക്കം നടത്തിയതിന്റെ ഭാഗമായാണ് നിരവധി സിപിഎം പ്രവർത്തകർ പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ രാജി നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ രാജി സമ്മർദ്ദത്തിന് പിന്നിൽ ബിബിനെ തിരികെ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ്. അത് കായംകുളത്തിന്റെ ഒരു വിഭാഗം അതിനുവേണ്ടിയുള്ള നീക്കം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയേറ്റ് അംഗം സജീച്ചെറിയാൻ പങ്കെടുത്തുകൊണ്ട് തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി അവിടെ യോഗം ചേരുന്നുണ്ടെന്നുള്ളതാണ്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, കായംകുളത്ത് നിന്നുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എസ് ബാബുജാൻ, അരവിന്ദാക്ഷൻ, ധ്യാനകുമാർ, ബി ശിവദാസൻ അടക്കമുള്ള ഒരു ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ കൂടിച്ചേർത്താണ് ഇപ്പോൾ സജീച്ചെറിയാൻ ഒരു യോഗം 2 മണിക്ക് വിളിച്ചിട്ടുള്ളത്. ഇതിൽ പ്രത്യക്ഷത്തിൽ സിപിഎം പ്രതിരോധത്തിലാകുന്ന ഒരു വിഷയമാണ്. കാരണം ഈ ഗാർഹിക പീഡനത്തിന് വിധേയയായ പെൺകുട്ടിയുടെ കയ്യിൽ ചിത്രങ്ങൾ അടക്കമുണ്ട്. മാത്രമല്ല ഈ സിപിഎം ബിബിനെ സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ആ കുടുംബത്തിന് പൂർണ്ണമായ ഒരു നീതി ലഭ്യമായിട്ടില്ല എന്നുള്ള ഒരു ആരോപണം നിലനിൽക്കുമ്പോഴാണ് ഈ മറുഭാഗത്ത് നിന്ന് ഇത്തരം സമ്മർദ്ദത്തിലൂടെ ബിബിനെ തിരികെ കയറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നത്.
അതുകൊണ്ട് തന്നെ അത്തരമൊരു നീക്കം പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും പരാതിക്കാരായ ആളുകൾ കൂടുതൽ തെളിവുകളുമായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെയാണ് സി പി എം നേതൃത്വം ബിബിനെ പാർട്ടി അംഗത്വത്തിൽ മാത്രം നിലനിർത്തിയാൽ മതി, കാരണം ഗുരുതരമായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കപ്പെട്ട തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ വെച്ച് പുറത്താക്കിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അയാൾ കീഴ്വഴക്കമനുസരിച്ച് തിരിച്ചു വരേണ്ടത് പാർട്ടി മെമ്പർഷിപ്പിലേക്ക് തന്നെയാണ്. ആ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്ന് പ്രവർത്തിച്ചതിന് ശേഷം മാത്രം മറ്റ് ഘടകത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കാമെന്നുള്ള ഉചിതമായ തീരുമാനമാണ് അവിടുത്തെ സി പി എം നേതൃത്വം എടുത്തത്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് വിഭാഗീയത എന്നുള്ള പേര് പറഞ്ഞ് തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പുതിയ രാജിയടക്കം നടത്തിക്കൊണ്ട് തിരികെ കൊണ്ടുവരാനാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബിബിൻ സി ബാബു സി പി എം വിട്ടതിന് ശേഷം പത്രിക സമർപ്പിക്കാനായി നാമനിർദ്ദേശ പത്രികയുടെ ആപ്ലിക്കേഷൻ വാങ്ങിയിരുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. എൻ ഡി എയുമായി ചർച്ച നടത്തുന്നുള്ള ആരോപണം, ബി ഡി ജെ എസുമായി ചർച്ച നടത്തുന്നുള്ള ആരോപണം നിലനിൽക്കുന്നതിനിടയിലാണ് പുതിയ രാഷ്ട്രീയ നാടകങ്ങൾ കായംകുളം. ആലപ്പുഴയിൽ നിന്നും ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ ശരണ്യ ശ്രേഹജൻ നൽകിയത്. ഒരു